ഹായ് ഫ്രണ്ട്സ്, CC ഫോർടെക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സൈക്കിൾ റീസ്റ്റോറേഷൻ്റെ പാർട്ട് 3 വീഡിയോയാണ്. അപ്പം ഇന്ന് നമ്മൾ സൈക്കിളൊന്ന് നമ്മൾ നേരത്തെ സൈക്കിൾ പെയിൻ്റ് അടിച്ച് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത് വെച്ചിരുന്നു. ആ സൈക്കിള് ഇപ്പോൾ ബോഡിയിലെ പാർട്സൊക്കെ ഇട്ടൊന്ന് അസംബിൾ ചെയ്തെടുക്കാൻ പോവാണ്, ഒന്ന് ബിൽഡ് ചെയ്തെടുക്കാൻ പോവാണ് സൈക്കിളിൻ്റെ എല്ലാ പാർട്സും ഇട്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ഷോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഷോക്ക് ബോഡിയിലേക്ക് ഒന്ന് വെച്ചിട്ടുണ്ട്, അതിൽ നെറ്റിട്ട് മുറുക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മളിപ്പോൾ ഒരു നെറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം ഫ്രണ്ടിലെ നെറ്റ് ഇടുക. ഷോക്ക് ഇങ്ങനെ വെച്ചിട്ട് ആദ്യം ഫ്രണ്ടിൽ നെറ്റ് ഇട്ടിട്ട് ഫ്രണ്ടിലെ നെറ്റ് അല്ലെങ്കിൽ വെച്ച് ടൈറ്റ് ആക്കുക. എന്നിട്ട് നമ്മൾ ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുമ്പോൾ ആ കമ്പിയും ആ ഓട്ടേൻ്റെ അവിടെ കറക്റ്റായിട്ട് വരിക. എന്നിട്ട് ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ആദ്യം ഒരു ലൂസ് ഉണ്ടാകും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ സെൻറ്റർ ആക്സിലിൻ്റെ മേലെയായിട്ട് ഈ ഷോക്ക് വർക്ക് ചെയ്യുന്നൊരു സംഭവമുണ്ട്. ആ സംഭവത്തിൻ്റെ ഒരു ആക്സിലാണ് ഇപ്പോൾ ഇടുന്നത്. ആ ആക്സിലിൽ ഞാൻ ഫ്ലൂറസെൻ്റ് എല്ലാം അടിച്ച് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആക്സിലിൽ ഈ നെറ്റ് ഇടുക. ഇത് ആദ്യം ഒരു ആക്സിൽ ഉണ്ടാവും, ആക്സിൽ പോലത്തെ ഒരു നെറ്റ് ഉണ്ടാവും. അതിങ്ങനെ കയറ്റുക, ഇതിൻ്റെ ഈ ഓട്ടോയിലേക്ക് കയറ്റിയിട്ട് പിന്നെ അതിൻ്റെ അപ്പുറത്തുനിന്ന് നെറ്റ് ടൈറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. ഇതും അല്ലെങ്കിൽ വെച്ചാണ് ടൈറ്റ് ആക്കേണ്ടത്. അപ്പോൾ ഇത് അപ്പുറത്തെ സൈഡൊന്ന് ടൈറ്റാക്കി പിടിച്ചിട്ട് ശേഷം അല്ലെങ്കിൽ വെച്ചൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. ഇത് എന്താ പറയുക, വലിയ ടൈറ്റ് ആക്കണ്ട. നമ്മൾ എത്ര ടൈറ്റ് ആക്കിയാലും ഇതിൻ്റെ ഒരു മീഡിയം ആയിട്ടേ ടൈറ്റ് ആവുള്ളൂ ഇത്. ഇനി അടുത്ത നമ്മൾ ചെയിൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ചെയിൻ്റെ ഒരു കണ്ണി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ ചെയിന് ഈ ബോഡീൻ്റെ ഒരു ഭാഗം ഇതിൻ്റെ ബോഡീൻ്റെ അകത്ത് കൂടി എടുത്തിട്ട് അങ്ങനെയാണ് ഇതിൻ്റെ ചെയിൻ ഇടേണ്ടത്. ഇപ്പം ബാക്കിലെ ടയറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ബാക്കിലെ ടയറ് ആ ഒരു ഇതിനകത്തേക്ക് യോജിപ്പിച്ച് വെക്കുക. ആ ബാക്കിലെ ടയർ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ചെയിൻ എടുത്തിട്ട് നമ്മൾ ചെയിൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഫ്രീ വീലിലേക്ക് ചെയിൻ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നെറ്റ് കയറ്റുവാണ്. സൈക്കിളിൻ്റെ സെൻറ്റർ ആക്സിലേക്ക് നെറ്റ് ഇട്ടിട്ടുണ്ട്. ആ ആക്സിൽ നെറ്റ് ഇടുമ്പോൾ അപ്പുറം ഇപ്പുറം ഒരുമിച്ച് ടൈറ്റ് ആക്കുക. ആക്സിലിൻ്റെ നെറ്റ് ഇടുമ്പോൾ അപ്പുറം ഇപ്പുറം ഒരുമിച്ച് ടൈറ്റ് ആക്കുമ്പം നമുക്ക് പെട്ടെന്ന് ടൈറ്റ് ആക്കാൻ പറ്റും. അല്ലെങ്കിൽ ചിലപ്പോൾ ആക്സിലിന് കംപ്ലൈൻ്റ് ഒക്കെ ഉള്ളതാണെങ്കിൽ നെറ്റ് കറങ്ങുന്നതിൻ്റെ കൂടെ ആക്സിലും കറങ്ങും. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് ടയർ ഇട്ടിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് ടയർ ഇട്ടപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ബെൻഡും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഈ നെറ്റ് ബാക്കിലിട്ടതുപോലെ തന്നെ ഫ്രണ്ടിലും ഇടുക. ഫ്രണ്ടിലെ ആക്സിലും ബാക്കിലിട്ട പോലെ തന്നെ നെറ്റ് ഇടുക. നെറ്റ് ഇടുമ്പോൾ അപ്പുറം ഇപ്പുറം ഒരേപോലെ ടൈറ്റാക്കി നെറ്റ് ഇടാൻ ശ്രമിക്കുക. ചിലപ്പോൾ അങ്ങനെ കുഴപ്പമുണ്ടാവില്ല, ചില സമയങ്ങളിൽ ആ നെറ്റിന് ഭയങ്കര പ്രശ്നമാവും. നമ്മൾ സ്പാൻഡർ വെച്ച് നല്ലപോലെ ടൈറ്റ് ആക്കുന്നുണ്ട്. 15-ൻ്റെ സ്പാൻഡറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ 15-ൻ്റെ സ്പാൻഡർ വെച്ച് നല്ലപോലെ ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഹാൻഡിലാണ് ഇടുന്നത്. ഹാൻഡിൽ ഇടുമ്പോൾ ഈ ഒരു ടൈപ്പ് ഹാൻഡിലാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതെല്ലാം എല്ലെങ്കിലാണ് ചെയ്യുന്നത് ഹാൻഡിൽ. അപ്പം ഇവിടെ ഒരു പീസാണ് ഫ്രണ്ടിൽ വരുന്നത്. ആ പീസ് എടുത്ത് ഹാൻഡിൽ വെച്ചിട്ട് ആ പീസ് എടുത്തിട്ട് അതിനകത്ത് 2 എല്ലെങ്കിയുടെ നെറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലെങ്കി എടുത്തിട്ടുണ്ട്. അത് ആദ്യമേ നമ്മൾ ഹാൻഡിൽ റെഡിയാക്കി വെക്കണമെന്നില്ല. എല്ലെങ്കി എടുത്തിട്ടൊരു മിനിമം ടൈറ്റ് ആക്കിയിട്ട് ഹാൻഡിൽ നേരെ ആക്കിയാൽ മതി. ഈ ലൂസായിട്ടിരിക്കുന്നതൊന്നും നോക്കണ്ട, അത് നമ്മൾ സൈക്കിളിൽ കയറിയിരിക്കുമ്പോൾ ടൈറ്റ് ആയിക്കോളും. അപ്പോൾ നിങ്ങൾ ഈ നെറ്റ് നല്ലപോലെ ടൈറ്റ് ആക്കുക. ഈ 2 സൈഡിലെ ഷോക്കിൻ്റെ നെറ്റ് നല്ലപോലെ ടൈറ്റ് ആക്കുക. അല്ലെങ്കിൽ വെച്ച് നല്ലപോലെ ടൈറ്റ് ആക്കുക. ഈ ഷോക്ക് നല്ലപോലെ ടൈറ്റ് ആക്കിയില്ലെങ്കിൽ നമ്മൾ സൈക്കിൾ ഓടിക്കുമ്പോൾ പറ സൗണ്ട് കേൾക്കും. ഇപ്പോൾ നമ്മൾ പെഡലിടാൻ പോവാണ്. പെഡലിടുമ്പോൾ നമ്മൾ സെൻറ്റർ ആക്സിലേക്കാണ് പെഡലിടുന്നത്. ഇത് നമ്മുടെ സാധാ പഴയ ടൈപ്പ് പെഡലാണ്. ഇപ്പോൾ വരുന്നതെല്ലാം നെറ്റാണ്. ഇത് മേലെ ഒരു കമ്പി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നതാണ് ടൈറ്റിൽ. ഇപ്പോൾ കമ്പി ഇതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അത് ആ ഒരു കട്ടിങ് ഉണ്ട്. ആ കട്ടിങ് ഇതിൻ്റെ അകത്തേക്ക് വരുന്ന പോലെ വെക്കുക. ആ സെൻറ്റർ ആക്സിൽ ഒരു കട്ടിങ് ഉണ്ടാകും. ആ കട്ടിങ് 2 ഒരുമിച്ച് വരുന്ന പോലെ വെച്ചിട്ട് ഒരു സിറ്റിക്ക് വെച്ച് നല്ലപോലെ അടിക്കുക. അപ്പോൾ താഴേക്ക് ഇറങ്ങി പോകും. അത് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അതിൻ്റെ അടിയിൽ നെറ്റിട്ട് ടൈറ്റ് ആക്കുക. ഈ ഹാൻഡിൽ ടൈറ്റ് ആക്കുമ്പോൾ നമ്മൾ നല്ലപോലെ ടൈറ്റ് ആക്കണം. ഹാൻഡിൽ അല്ലെങ്കിൽ നമ്മൾ ഓടിക്കാൻ നേരത്ത് ഇത് തെന്നിപ്പോകും. അപ്പോൾ ഈ ഹാൻഡിൽ നല്ലപോലെ ടൈറ്റ് ആക്കുക. ആ 2 നെറ്റ് നല്ല വൃത്തിയിൽ നല്ലപോലെ ടൈറ്റ് ആക്കുക. അല്ലെങ്കിൽ ആണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പം ഇത് നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അതേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് ഹാൻഡിൽ ടൈറ്റാക്കി വെക്കുക. ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ ടയറും ബാക്കിലെ ടയറും ഹാൻഡിൽ വിട്ടു. ഇനി നമുക്ക് സീറ്റ് ഇടണമെങ്കിൽ അതിൽ ആ നെറ്റൊന്ന് കുറച്ച് ലൂസാക്കിയിട്ട് ഒന്ന് വിരിക്കുക. സ്ക്രൂ ഡ്രൈവർ വെച്ചൊന്ന് വിരിക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ സീറ്റ് ഇറക്കി വെക്കുക. അപ്പോൾ സീറ്റിൽ വെറുതെ ഒന്ന് പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ പെയിൻ്റ് അടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, പെയിൻറ്റ് പൊളിഞ്ഞു പോകുള്ളൂ. അപ്പോൾ
ഇപ്പം നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഈ നെട്ടൊക്കെ ഇട്ട് നല്ലപോലെ ടൈറ്റാക്കി ഇപ്പോൾ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുവാണ്. ഷോക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ. കുഴപ്പമില്ലാതെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ബ്രേക്ക് സെറ്റ് കാര്യങ്ങൾ പിടിപ്പിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ബ്രേക്കിൻ്റെ സെറ്റ് കയറ്റിയിട്ടുണ്ട് ഇങ്ങോട്ട്. ഈ സെറ്റ് ഒന്ന് ടൈറ്റ് ആക്കുക. ഇത് അലോയിൻ്റെ സെറ്റാണ്. അപ്പോൾ ഈ സെറ്റ് ഒന്ന് ടൈറ്റ് ആക്കുക. ഇതല്ലെങ്കിൽ വെച്ചാണ് ഈ സെറ്റ് ടൈറ്റ് ആക്കുന്നത്. ഇനി അടുത്തൊരു സെറ്റും കൂടി ഉണ്ട്. അത് സാധാരണ ബ്ലാക്ക് സെറ്റാണ്. ആ ബ്ലാക്ക് സെറ്റ് ആദ്യം ഒന്ന് ലൂസാക്കിയിട്ട് പിന്നെ നമ്മൾ ഇതിനകത്ത് ഒന്ന് കയറ്റിയിട്ട് ടൈറ്റ് ആക്കിയാൽ മതി. അപ്പോൾ ഇതല്ലെങ്കിൽ വെച്ച് നല്ലപോലെ ടൈറ്റാക്കി കൊടുക്കുക. അതേപോലെ തന്നെ അപ്പുറത്തെ സെറ്റും നമ്മൾ അല്ലെങ്കിൽ വെച്ച് ഒന്ന് നല്ലപോലെ ടൈറ്റാക്കി കൊടുക്കുക. അപ്പുറത്തെ സെറ്റ് നല്ല ടൈറ്റാക്കിയിട്ടുണ്ട്. എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇനി കേബിൾ ഇടുവാണ്. കേബിളിൽ ഞാൻ ഇപ്പോൾ ഫ്ലൂറസെൻ്റ് എല്ലാം അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കേബിൾ ഇടുമ്പോൾ നമ്മുടെ ഈ ലോക്ക് കറക്റ്റ് ആ ഒരു കട്ടിങ്ങിലേക്ക് ആക്കുക. അങ്ങനെ ആക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ സാധാരണ അതിൽ കേബിൾ ഫുള്ള് ഊരിയെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ട് കൊടുക്കുക. ഈ ബ്ലോക്കിൻ്റെ ഉള്ളിൽ കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കേബിള് സാധാരണ ഔട്ടറിലേക്ക് കയറ്റിയാൽ മതി. കയറ്റുമ്പോൾ കുറച്ച് എണ്ണയിട്ട് കയറ്റുവാണെങ്കിൽ നല്ല സ്മൂത്ത് ഉണ്ടാവും പിടിക്കാൻ. എന്നിട്ട് ഈ കേബിളിൻ്റെ മുട്ട് ഇതിൻ്റെ ഒരു ഓട്ടയിലേക്ക് കയറ്റുക. എന്നിട്ട് അങ്ങനെ ലോക്കാക്കി ഇടുക. ഈ ലോക്കാക്കിയിട്ടിട്ട് അങ്ങനെ ലോക്കാക്കി ഇടുമ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ നിന്നോളും. ഇനി നമ്മൾ കേബിളിൻ്റെ ഔട്ടറൊക്കെ സൈക്കിളിൻ്റെ ആ ഒരു ഇരുമ്പിൻ്റെ ആ റൗണ്ടിൽ കൂടി ഇടുവാണ്. അപ്പോൾ ആ ഹോളിൽ കൂടെ കേബിളൊക്കെ കയറ്റുക. നല്ല വൃത്തിയായിട്ട് ചെയ്യുക. പെയിൻ്റൊന്നും പോകാണ്ട് നോക്കുക. അപ്പോൾ ആ കേബിൾ മടങ്ങാണ്ട് നല്ലപോലെ കയറ്റുക. അതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിലെ ബ്രേക്ക് സെറ്റിൻ്റെ പണിയാണ് അടുത്തത്. അടുത്ത നമ്മൾ ചെയ്യുന്ന ഇപ്പോൾ ഫ്രണ്ടിൽ ബ്രേക്ക് സെറ്റിൻ്റെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്രേക്ക് സെറ്റിലേക്ക് ഇടുക. ബ്രേക്ക് സെറ്റിലേക്ക് ഇട്ടിട്ട് ബ്രേക്ക് ആട്ടൻ്റെ നെട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്യുക. 10ൻ്റെ നെട്ടാണ് ബ്രേക്ക് കട്ടയിൽ വരുന്നത്. ആ 10ൻ്റെ നെട്ട് ഇട്ടിട്ട് 10ൻ്റെ സ്പാൻഡർ വെച്ച് നല്ലപോലെ ടൈറ്റ് ചെയ്യുക. എന്നിട്ട് റിമ്മിൽ കറക്റ്റ് വരുന്ന ഭാഗത്തിന് ബ്രേക്ക് ആട്ട വെക്കുക. ടയറിൽ കയറി പിടിക്കാണ്ട് കറക്റ്റ് റിമ്മിൽ വരുന്ന ഭാഗത്തിന് ബ്രേക്ക് ആട്ട വെക്കുക. എന്നിട്ട് ബ്രേക്കിൻ്റെ സെറ്റ് ഞങ്ങളൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഇപ്പുറം ആ സ്പ്രിങ് ബ്രേക്കിൻ്റെ സെറ്റിൻ്റെ ഒരു ക്ലാമ്പിലേക്ക് കയറ്റിയിട്ട് കൊടുക്കുക. അങ്ങനെ അത്രേ ഉള്ളൂ നമ്മുടെ പവർ ബ്രേക്കിൻ്റെ സെറ്റപ്പ്. ഇനി അടുത്തത് അതിൻ്റെ മേലുള്ള കേബിളിൽ ചെയ്യേണ്ട വർക്കാണ് വരുന്നത്. ഇപ്പോൾ അപ്പുറ സൈഡിൽ നമ്മൾ ബ്രേക്ക് ആട്ടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ കേബിൾ ഒരു അറ്റത്തൊരു കേബിളിൻ്റെ ഇന്നർ വയർ ഇടാനുള്ളൊരു ഹോളുള്ളൊരു നെട്ടുണ്ട്. ആ നെറ്റിൽ കൂടെ ഇന്നർ വയർ ഇട്ടിട്ട് ഇതിൻ്റെ അപ്പുറം ഒരു ഔട്ടർ ബ്ലോക്ക് ചെയ്യുന്നൊരു സാധനമുണ്ട്. ആ സാധനത്തിലേക്ക് ഔട്ടർ ഇട്ട് എന്നിട്ട് അതിൻ്റെ വയർ നീട്ടിയെടുത്തിട്ട് ആ ഹോളിൽ കൂടെ കയറ്റിയിട്ട് ടൈറ്റായി കൊടുക്കുക. അഡ്ജസ്റ്റ് ചെയ്ത് ടൈറ്റായി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബാക്കിലെ ബ്രേക്ക് സെറ്റിൽ ബ്രേക്ക് കട്ട് ഇടുക.
നമ്മൾ ഫ്രണ്ടിൽ ടൈറ്റ് ആക്കിയതുപോലെ തന്നെ അതേ പരിപാടി തന്നെ ബാക്കിലും ചെയ്യുക. ആ ഹോളുള്ള നെറ്റിൽ കൂടെ ഇതിൻ്റെ ഇന്നർ വയർ ഇട്ടിട്ട് ആ ഒരു ബ്ലോക്കിൽ ഇതിൻ്റെ ഔട്ടർ കയറ്റിയിട്ട് അങ്ങനെ ചെയ്യുവാണ് പവർ ബ്രേക്കിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഈ നെറ്റ് ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനി തുടർച്ചയായിട്ട് സൈക്കിൾ റീസ്റ്റോറേഷൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. സൈക്കിളിനെ പറ്റി ബന്ധമുള്ള എല്ലാ വീഡിയോകളും ഇടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ബ്രേക്ക് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ കണ്ടീഷൻ സൈക്കിള്.